നോക്കിയുടെ ഗായ്സ്, വ്യൂ നോക്കിയുടെ. ഓ, ഫോറസ്റ്റിന് നടുക്ക് കൂടിയാണ് നമ്മൾ റോഡിൽ പോകുന്നത്. നമ്മുടെ വയനാട് പോലെ തന്നെ. ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പോകാൻ വേണ്ടി പോകുന്ന സ്ഥലം എന്ന് വെച്ചാൽ കർണാല എന്ന ഒരു സ്ഥലത്താണ്. അതായത് ഒരു ബേർഡ് ലൈഫ് സെഞ്ചുറിയാണ്. അപ്പോൾ ഒരു അടിപൊളി ഒരു ഫോറസ്റ്റ് ഏരിയയാണ്. ഫോറസ്റ്റ് ഏരിയയിൽ കുറച്ച് ബേർഡ്സും കാര്യങ്ങളും പിന്നെ ഒരു നമ്മുടെ ഫോർട്ടിലുണ്ട്. അപ്പോൾ ഫോർട്ടിലത്തെ അവസ്ഥ ഒന്നും അറിയില്ല. കാരണം വെച്ചാൽ അവിടെ എൻട്രി എന്ന് വെച്ചാൽ 1 മണി കഴിഞ്ഞാൽ പിന്നെ എൻട്രി ഉണ്ടാവില്ല. അപ്പോൾ മിക്കവാറും നമ്മൾ ഫോറസ്റ്റ് ഏരിയയിൽ പോയിട്ട് കുറച്ച് ബേർഡ്സിനെ കാണുമ്പോൾ അത്ര ഒരു കാര്യങ്ങൾ മാത്രം ചെയ്യുന്നില്ല ഇന്ന്. അപ്പോൾ ഞാനിനി ഹൈബുക്ക് എന്ന് വെച്ചിട്ട് ബാക്കി ഷൂട്ട് ചെയ്യാം കേട്ടോ. ഇവിടുത്തെ റോഡെല്ലാം പോക്കാട്ടോ. പിന്നെ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ സംഭവം കാണിച്ചു. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ മലകളെല്ലാം കാണുന്നുണ്ടോ? ഇതെല്ലാം ഇല്ലേ നമ്മളെ പുതിയ എയർപോർട്ടിന് വേണ്ടിയിട്ട് റൺവേ ആക്കാൻ വേണ്ടി പൊളിക്കുന്ന മലകളാണ്. 2 മലകളുണ്ട്. ഏകദേശം ഒരു മലേൻ്റെ പകുതിയോളം പൊട്ടിച്ച്, പകുതിയോളം എന്ന് പറയാൻ കഴിയില്ല, അത്യാവശ്യം ആയി പൊട്ടിക്കേണ്ട അവസ്ഥയിൽ തന്നെ ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ സങ്കടം വരും കാണുമ്പോൾ. 2 മലകളാണ് ഇവർ ഒരു എയർപോർട്ടിന് റൺവേക്ക് വേണ്ടി പൊളിക്കുന്നത്. അവസ്ഥയാണ്, നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. വലിയൊരു റൺവേ എന്ന രീതിയിലാണ്. കാരണം നമ്മളെ കണ്ണൂരിലെ എയർപോർട്ടിൻ്റെ റൺവേനെക്കാട്ടി വലിയൊരു ലെങ്ത്ത് കൂടിയ റൺവേ ആണ് ഇവർ ആക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ പൊളിക്കലും കാര്യങ്ങളും ഇവിടെ നടത്തിക്കൊണ്ടേ നിൽക്കുന്നത്. ഇവിടുത്തെ റോഡെല്ലാം മഹാപോക്കാട്ടോ. ഇവിടുത്തെ മെയിൻ തന്നെ ഈ കൺസ്ട്രക്ഷനും കാര്യങ്ങളും. പിന്നെ ഇവിടുത്തെ ആ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് മൊത്തം നോക്കി കാണാൻ കഴിയും. അതായത് നമ്മളെ ഈ കണ്ടെയ്നർ, ഷിപ്പ് യാർഡിൻ്റെ കണ്ടെയ്നറും കാര്യങ്ങളെല്ലാം നിൽക്കുന്ന ഒരു ഏരിയ ഇത് മൊത്തം. പിന്നെ ആ ഈ ഏരിയയിൽ തന്നെ കുറച്ച് സിമെൻറ്റ് ഫാക്ടറി ഉണ്ട്. കാരണം മല പൊട്ടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് ഇവർ സിമെൻറ്റും കാര്യങ്ങളും ഉണ്ടാക്കുന്നതുകൊണ്ട് ഇവിടെ ഫുള്ള് സിമെൻറ്റിൻ്റെ കാര്യങ്ങൾ, ഫാക്ടറിയും കാര്യങ്ങളാണ്. അപ്പം മൊത്തത്തിൽ ഏകദേശം ഈ ഏരിയ കുറച്ച് കൊളാക്കുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പ്രകൃതിയായിട്ടുള്ള സംഭവങ്ങളെല്ലാം ഇവർ കൊളാക്കുന്നുണ്ടെന്നേ. ഒരു 2-3 കൊല്ലം കഴിഞ്ഞാൽ ഇവിടെ ഫുൾ ഹൈടെക് ആയിരിക്കും സ്ഥലങ്ങൾ. പിന്നെ ഇവിടുന്ന് ഏകദേശം തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്ടിൽ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ് ഈ കർണാല പറഞ്ഞ സ്ഥലം. ഏകദേശം 23 കിലോമീറ്ററാണ് ഉള്ളത്. ഒരു ആകെ അത്ര അരമണിക്കൂർ പോലും ഇല്ല യാത്ര ഏകദേശം. പിന്നെ ഞാൻ മാത്രമല്ല കേട്ടോ പോകുന്നത്. ഈ മുന്നിൽ കാണുന്ന ടാക്സിയിൽ എൻ്റെ 2 സിസ്റ്ററും സിസ്റ്ററിൻ്റെ മദറും ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂട്ടിയൊരു യാത്രയല്ല, ഫാമിലി യാത്ര പോലെ തന്നെ. പിന്നെ ഈ വണ്ടിയിൽ വന്നു വെച്ചാൽ ഒന്ന് റൈഡ് അടിക്കാനുള്ള രീതിയിൽ മാത്രമാണ് ഞാൻ ഇതിലേക്ക് കയറി വന്നത്. അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് പോകേണ്ട ഒരു പ്ലാൻ തന്നെ ഉണ്ടായത്. പിന്നെ വേറെ ഒരു സംഭവം കൂടിയുണ്ട്. ആ എയർപോർട്ടിൻ്റെ ആ ഒരു റൺവേയിൽ നമ്മളെ ഒരു നദി, ഒരു റിവർ ദിശ മാറ്റിയിട്ട് ഒഴുക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ദിശ മാറിയിട്ട് ഒഴുക്കി വിട്ട നദി എന്ന് പറഞ്ഞാൽ ഇതാ ഇപ്പോൾ ഞാൻ കാണിച്ച സ്ഥലത്താണ് അവരെ ദിശ മാറ്റിയിട്ട് പുതിയൊരു നദി ആക്കിയത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ കുറേ പ്രശ്നങ്ങളെല്ലാം നടന്നതാണ്. ഇവിടെ വലിയൊരു കേസും കാര്യങ്ങളും എല്ലാം നടന്നിട്ട് ഇപ്പോൾ അത് ഡിഫീറ്റ് ചെയ്തിട്ടാണ് അവരിപ്പോൾ ഈ നദി ദിശ മാറ്റിയതാണ്. ഈ റൂട്ട് കൂടെ ഇപ്പം വിട്ടാൽ റൂട്ട് കാണിച്ചു തരാം. ഇത് വേണ്ട, ഇത് ഈ നദി എന്ന് പറഞ്ഞ സംഭവം ഇവർ ദിശ മാറ്റിയിട്ട് ഇപ്പം ഈ റൂട്ടിലേക്ക് ആക്കിയതാണ്. നിങ്ങൾ വിശ്വസിക്കൂല. കാരണം ഇതിന് വേണ്ടിയിട്ട് അവർ വൻ പ്രശ്നങ്ങൾ നടത്തിയിട്ട് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ഈ നദി റൂട്ട് മാറ്റിയിട്ട് ഇപ്പോൾ ഈ ഏരിയയിൽ കൂടെ പോകുന്നത്. അവസ്ഥയാണ് ഗൈസ്. ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എന്തെല്ലാം പ്രശ്നമാവുമെന്ന് ഫ്യൂച്ചറിൽ കണ്ടറിയാം. സോ ഗൈസ്, അങ്ങനെ ലാസ്റ്റ് നമ്മളെ നല്ല റോട്ടിലെത്തി കേട്ടോ. നൈസായിട്ട് പോവാം. എൻ്റെ സിസ്റ്ററും എത്തി. കാരണം അവർ ഒരു റെയിൽവേ ട്രാക്കിലൊക്കെ കുടുങ്ങിപ്പോയി. ഞാൻ മുന്നോട്ടേക്ക് വന്ന് അവർ ബാക്കിൽ റെയിലിൽ മറ്റേ ഗെയിനിലൊക്കെ കുടുങ്ങിപ്പോയി. അതുകൊണ്ട് ഞാൻ അവരെ കാത്തുന്നത്. ഗോവ, അലിബാഗ്, പൂനെ. അലിബാഗ് ഒരു അടിപൊളി ബീച്ചാട്ടോ. നമ്മളെ ഗോവ ബീച്ച് പോലെ തന്നെ ആ ഒരു നൈസ് സെറ്റായൊരു ബീച്ചാണ്. അതായത് ഇപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ മലകളില്ലേ, ആ മലേൻ്റെ തൊട്ട് അപ്പുറത്താണ് ഈ നമ്മൾ പറയുന്ന ഈ ബേർഡ് ലൈഫ് സെഞ്ചുറി.
പക്ഷെ നമുക്ക് അങ്ങോട്ടേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി റോഡൊന്നും കാര്യങ്ങളില്ല. അതുകൊണ്ട് നമുക്ക് നേരെ ഒരു റൗണ്ട് അടിച്ചിട്ട് പോകേണ്ട ഒരു അവസ്ഥ വന്നിട്ടുള്ളത്. ഇവിടെ നേരെ നോക്കിയാൽ ഫുള്ള് നമ്മുടെ പനവേൽ എത്തുന്ന മുന്നിലെ കുറച്ച് ടൗണും കാര്യങ്ങളാട്ടോ. അത് ശരി ആകെ 10 മിനിറ്റ് ആയില്ല കേട്ടോ അവിടെ എത്താൻ വേണ്ടിയിട്ട്. സോ അത് തൊട്ടടുത്ത് തന്നെയാണ് ഇത്. നമുക്കല്ല ഇടയ്ക്കെല്ലാം ഒരു മൂഡ് ഓഫെല്ലാം பார்த்தா വാടകയ്ക്ക് വണ്ടി എടുത്തിട്ട് റൈഡ് പോകുന്ന പോലെ പോയിട്ട് വേണമെങ്കിൽ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. ഇപ്പം നിങ്ങൾക്ക് കാണുമോ അറിയില്ല കേട്ടോ ആ മല, ആ മന പോലത്തത്. നമുക്ക് അവിടെയാണ് പോകേണ്ടത്. എവിടെ നോക്കിയാലും മലകളാട്ടോ. ലെഫ്റ്റ് സൈഡിലും ഉണ്ട് റൈറ്റ് സൈഡിലും ഉണ്ട് മലകൾ. ഇന്ന് നിങ്ങൾ എൻ്റെ കുറച്ച് ദിവസം മുന്നേ ഒരു ഷോർട്സ് കണ്ടിട്ടുണ്ടാവും. ഫുള്ള് ഞാൻ എണീക്കുമ്പോൾ തന്നെ ഫുള്ള് മഞ്ഞും കാര്യങ്ങളല്ലോ. അത് മെയിൻ ഉണ്ടാവാൻ കാരണം ഇതേപോലത്തെ കുറച്ച് മലകൾ ഉണ്ടാകണ്ട കേട്ടോ. അതാണ് ഇവർ റൺവേ ആക്കാൻ വേണ്ടിയിട്ട് 2 മലകളും 3 മലകളെല്ലാം ഇവിടുന്ന് പൊളിക്കുന്നത്. നോക്കിയുടെ ഗായ്സ് വ്യൂ നോക്കിയുടെ. ഓ പൊളി തന്നെ കേട്ടോ. ഇതിപ്പോൾ ഒരു റെയിനി സീസൺ ആണെങ്കിലില്ലേ അടിപൊളിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ വിൻ്റർ ടൈമാണ് എന്നാലും ആ ഒരു ഫീലില്ല. അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് മഞ്ഞുകളെല്ലാം കണ്ട്. അത് രാവിലെ വരണേ. അന്ന് കണ്ട ആ വീഡിയോയിൽ കാണുന്നത് അതേ മീൻസ് അന്ന് കാണിച്ചത് ഞാൻ ഇന്നത്തെ വീഡിയോസാണ് കേട്ടോ അന്ന് കാണിച്ചത്. പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളായതുകൊണ്ട് കുറച്ച് ലാഗ് ആവുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് പണി. എനിക്ക് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോകും നിങ്ങൾക്ക് കാണുമ്പോൾ. അപ്പോൾ ഇന്ന് കണ്ട അതേ ആ ഒരു മഞ്ഞും കാര്യങ്ങളും രാവിലെ തന്നെ വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കാണാൻ വേണ്ടി. ഓ എവിടെ നോക്കാനാലും ഇതാട്ടോ മരങ്ങളും കാര്യങ്ങളും ഫുള്ള് അടിപൊളിയാട്ടോ. നമ്മളല്ലേ ഇത് റെയിനി സീസണിൽ വരേണ്ട ഒരു സമയമാണ്. ഓ അടിപൊളിയായിരിക്കും റെയിനി സീസണിൽ വന്നിട്ടുണ്ടെങ്കിൽ. കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു എയർപോർട്ട് റോഡ് പോകുന്ന പോലെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ എയർപോർട്ട് റോഡിലെല്ലാം പോകുന്ന അതേ റോഡും കാര്യങ്ങളാണ് ഇവിടെ ഒരു എന്താ പറയുക ഒരു ഹിൽ ഏരിയയിൽ ആക്കി വെച്ചത് ഇവർ. നമ്മുടെ നാട്ടിലൊന്നും ഇത് കാണാൻ വരെ കിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ. നമ്മുടെ നാട്ടിലെല്ലാം ഒരു ഇപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ പൈതൽമല അങ്ങനത്തെ സ്ഥലത്തെല്ലാം പോകണമെങ്കിൽ തന്നെ അതിൻ്റെ അടുത്തെത്തുമ്പോൾ തന്നെ ഫുള്ള് കാര്യങ്ങൾ ഓക്കെ റോഡിൻ്റെ ഉസ്താദ് സീനായിരിക്കും ഇവിടെ. പൊളിയാട്ടോ. ലെഫ്റ്റ് സൈഡിൽ കാണണോ ഒരു രക്ഷയില്ല. ഇവിടുന്നോട്ട് തുടങ്ങിയാട്ടോ ഫോറസ്റ്റ് തുടങ്ങിയാട്ടോ. ഇവിടുന്നോട്ട് ഫോറസ്റ്റ് തുടങ്ങിയതുകൊണ്ടാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നുണ്ട് ഫുള്ള്. നമുക്കൊന്നും അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റില്ല അങ്ങനത്തെ അവസ്ഥയില്ല. കാരണം ഫുള്ള് ഫോറസ്റ്റാണ്. അപ്പുറത്ത് ഫുള്ള് ഫോറസ്റ്റാണ്. ഫോറസ്റ്റിന് നടുക്ക് കൂടിയാണ് നമ്മൾ റോഡിൽ പോകുന്നത്. നമ്മുടെ വയനാട് പോലെ തന്നെ അവസ്ഥ സെയിം തന്നെ. പക്ഷേങ്കിൽ എന്നാ ഡിഫറൻസ് എന്ന് വെച്ചാൽ നമ്മൾ വയനാട്ടിൽ ഇതേപോലെ ഡിവൈഡറും കാര്യങ്ങളും വേറെ തന്നെ വെറൈറ്റി കുറങ്ങനാണ്. ഇപ്പം പോയത് ഇല്ല വേറെ തന്നെ വെറൈറ്റി. ഇത് വെറൈറ്റി കുറങ്ങനാണ്. താടിയല്ലോ ലോകത്തെ കുറങ്ങ. അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ വയനാട് പോകുന്ന റോഡന്നെ. പക്ഷേങ്കിൽ ആനിമൽ ക്രോസിങ്ങും അങ്ങനത്തെ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനത്തെ സംഭവങ്ങളാക്കി വെച്ചത്. അതായത് ഫുള്ള് കാണുന്നില്ലേ ഷീറ്റെല്ലാം കെട്ടിയിട്ട് ഫുള്ള്. അതുകൊണ്ട് ആകെ ആനിമൽ ക്രോസ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ കുരങ്ങന്മാർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതന്നെ നടന്നു നോക്കാം. നോക്കട്ടെ കുരങ്ങ നോക്കട്ടെ. ഗായ്സ് അങ്ങനെ നമ്മൾ സ്ഥലമെത്തി. ഇതാണ് ഫോറസ്റ്റ്. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഫുള്ള് പോക്കാണ്. ഇനി ഇവിടുന്ന് തന്നെ എന്തെല്ലാം പ്രിക്കോഷൻസും കാര്യങ്ങളിലൊന്നും അറിയില്ല. ഫസ്റ്റ് ഡോസ് എന്തായാലും വേണം, സെക്കൻഡ് ഡോസും വേണം. അപ്പോൾ ഞാനിനി ബൈക്ക് വെക്കേണ്ട സംവിധാനം നോക്കട്ടെ. ഗായ്സ് അങ്ങനെ നമ്മൾ ലാസ്റ്റ് എത്തിപ്പെട്ടു. കുറേ സമയത്തിൻ്റെ ഇവിടെ തന്നെ ഒരു ടിക്കറ്റ് എടുക്കാനും അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ വെരിഫിക്കേഷനും അതെല്ലാം കഴിയുമ്പോൾ തന്നെ ഇവിടെ സമയം എടുക്കും. ഗായ്സ് അങ്ങനെ നമ്മളിതാ അങ്ങനെ നടന്നു പോയി. ഇവിടെ ഓരോരോ പക്ഷികളും കാര്യങ്ങളും
ഉണ്ടോയെന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം. പോകുന്ന വഴിക്ക് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ക്യാപ്ചർ ചെയ്യാൻ പറ്റുമോ നോക്കാം. പറയുമ്പോൾ എന്നെ നോക്കി എൻ്റെ ഈ ക്യാമറ നോക്കി തിന്നേണ്ട സാധനം വെച്ചിട്ട് ക്യാമറ നോക്കുന്നുണ്ട്. ഈ ഫോട്ടോ കാണുന്ന ഈ സംഭവങ്ങളെല്ലാം ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേങ്കിൽ ഫോട്ടോസ് മാത്രമേ കാണുന്നില്ല, വേറെ ഒന്നും കാണാൻ. പിന്നെ പ്രശ്നം വെച്ച് കഴിഞ്ഞാലില്ല, സൗണ്ടും കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. പക്ഷേങ്കിൽ എന്നാൽ സീൻ വെച്ച് കഴിഞ്ഞാൽ നമ്മളത് സൂം ചെയ്ത് നോക്കേണ്ടി വരും. ഞാൻ എന്തായാലും മാക്സിമം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. അവിടെയുണ്ട് ഇതാ കുറേ പരുന്താട്ടോ. ഇവിടെ ഇതിനുള്ളിൽ കുറേ പരുന്നുണ്ട്. ബ്ലാക്ക് ആയിട്ട് നല്ല പരുന്താട്ടോ. കാണുന്നുണ്ട് ഫുള്ള് നമ്മുടെ നാട്ടിലെ പരുന്ത് പോലത്തെ പരുന്താട്ടോ. പക്ഷെ വേറെ മുഖം കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിലെ മൂങ്ങ നമ്മുടെ നാട്ടിലെ മൂങ്ങ നോക്കുന്നുണ്ട്. സൗണ്ട് ആക്കിയാലോ. കണ്ണൊന്നും കാണൂല, രാത്രി കണ്ണ് കാണൂല. നോക്കുന്നുണ്ട് സൗണ്ട് ആക്കുമ്പോൾ. നമ്മുടെ ദേശീയ പക്ഷി ഇതാ. പക്ഷേ ഇതൊന്നുമില്ല കേട്ടോ, തൂവലും കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം പോയി. എൻഡിലെ തൂവലെല്ലാം പോയി. പക്ഷേ നടുക്കത്തെ തൂവല് മാത്രമേ ഉള്ളൂ. ഇനി അത് സ്പ്രെഡൊന്നും ചെയ്യുന്നത് കാണുന്നില്ല. സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏരിയ വരില്ല, സ്ഥലം പേരെ വേണ്ടേ. നോക്കുന്നുണ്ടോ? തത്തനെ കണ്ടോ? അലക്സാണ്ട്രിയാണ്. കഴുത്തിൻ്റെ കിടക്ക ബ്ലാക്ക് പോലത്തെ അലക്സാണ്ടർ എന്ന പേരുണ്ടാവും കേട്ടോ. അലക്സാണ്ടർ. ഒന്നും കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടുത്തെ പക്ഷികളെ ലിസ്റ്റ് ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് ഈ കാണുന്ന ഏകദേശം 141 പക്ഷികളുടെ സ്പീഷീസ് ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ കാര്യമായിട്ടൊന്നും നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. കണ്ട വെച്ചാൽ നമ്മൾ നാട്ടിൽ കാണുന്ന കുറച്ച് പക്ഷികൾ വളർത്തുന്നത്. അതിൻ്റെ നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ നിന്ന് വളർത്തുന്ന പക്ഷികൾ മാത്രമേ ഇവിടെ കാണുന്നില്ല, വേറെ ഒന്നും കാണുന്നില്ല. നമുക്ക് അത്ര പേരുണ്ട്. വയസ്സ് ആ ഫോർട്ടിലേക്ക് പോകുന്ന വഴി കേട്ടോ. പക്ഷേങ്കിൽ നമ്മൾ അത്ര പോലും കയറുക, കാരണം ഒന്നാമത് ഭയങ്കര വെയിലാണ്. കാരണം ക്ലൈമറ്റേ പോക്കാണ്, നല്ല ചൂട് ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം അങ്ങനത്തെ അവസ്ഥയാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് ഫോർട്ടിൻ്റെ ഒരു ഏരിയ മാത്രം കാണിച്ചിട്ട് ഞാൻ എന്തായാലും നമ്മൾ മടങ്ങും. ഞാൻ എന്തായാലും നോക്കാം, ഒരു ദിവസം നോക്കിയിട്ട് ഇതിൻ്റെ അവസ്ഥ നോക്കിയിട്ടായിരിക്കും എന്തായാലും ഫോർട്ടിലേക്ക് വരേണ്ട ഒരു പ്ലാൻ ഉണ്ട്. ഇവിടെയുള്ള ആൾക്കാരെല്ലാം പോയ ആൾക്കാർ ക്ഷീണം പിടിച്ചിട്ട് എന്നിട്ട് ഇരിക്കുന്ന വ്യൂ കാണുന്നു. അയ്യോ, ഇത് കൊറേ പോവാണ്ട് 3 കിലോമീറ്റർ ഉണ്ട്. എന്താ ചെയ്യാ? ഫോർട്ട് കാണാൻ കഴിയോ? ഫോർട്ട് മാത്രം കാണാൻ കഴിയോ? അതെ, ആ ഒരു ഘട്ടത്തിൽ ഇഷ്ടപ്പെട്ടു. പക്ഷേ 3 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞേ. ഞാൻ എന്തായാലും ചില സമയം ഫോർട്ടിലേക്ക് ഞാൻ എന്തായാലും ഒരു ദിവസം വരും രാവിലെ തന്നെ. അടുത്തുനിന്ന്
അടുത്തുനിന്ന് കാണാൻ കഴിയുമെങ്കിൽ മാത്രമേ ഞാൻ അതുകൊണ്ടാണ് ഇങ്ങോട്ട് കയറി കയറ്റുന്നത്. ഗായ്സ് ഇത് അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. പക്ഷേ എന്താ നമുക്കിപ്പോൾ നടക്കൂല. ആ കാണുന്ന ആ പോയിൻ്റ് ഉണ്ടോ അവിടെ വരെ പോകണം. കാരണം ഇപ്പം അങ്ങോട്ടേക്ക് പോകുന്നത് മതി പോകണ്ട, ഇനി പോകണ്ട, നാളെ പോവാം. ട്രെക്കിങ് ചെയ്യാൻ പറ്റുന്ന ടീംസ് മാത്രമേ അവിടെ പോകുന്നുള്ളൂ. ഇപ്പം കാണുന്ന സ്ഥലം കേട്ടോ നമുക്ക് പോകേണ്ട സ്ഥലം. പക്ഷേ നമുക്ക് എന്തായാലും ഇപ്പം പോകാൻ കഴിയില്ല, അവസ്ഥയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പോകുന്ന ടൈം വെച്ച് കഴിഞ്ഞാൽ ലേറ്റായി പോയി. അതുകൊണ്ട് ഞങ്ങൾ ആദ്യം പറഞ്ഞല്ലോ ഫോർട്ടിലേക്ക് വരാൻ കുറച്ച് പാടാ. പിന്നെ നല്ലോണം കിതക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് അധികം പറയാൻ കഴിയാത്തത്. നമുക്ക് എന്തായാലും ഞാൻ ഒരു ദിവസം നോക്കിയിട്ട് ഫോണിൻ്റെ ഒരു പ്ലാൻ ഉണ്ട്. രാവിലെ തന്നെ വരണം പോലും ഇവിടെ, എന്നാലും നമുക്ക് ട്രക്ക് ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് എന്തായാലും ദിവസം നോക്കി എന്തായാലും വരും. അതുകൊണ്ട് നമ്മൾ തിരിച്ച് തന്നെ പോവുകയാണ് കേട്ടോ ഗൈസ്. പക്ഷെ ഫുള്ളും പോവില്ല, പക്ഷെ കുറച്ചേ പോലൂ. കാരണം ഒന്നാമത് ലേറ്റായി, അതുകൊണ്ട് കുറച്ച് മാത്രമേ പോലും. അയ്യോ ഇത് ഇങ്ങനെ പോകണം വേണ്ടപ്പം. നാളെ പോവാം, മോർണിംഗ് പോവാം. മോർണിംഗ് പോവാം, ഇത് ലേറ്റായി. കുറച്ച് അത്ര നേരം പോയിട്ടാ അവിടെ കുറേ ആൾക്കാർ ഇരുന്നിട്ടുണ്ട്. നിങ്ങൾ സ്ലിപ്പ് അടിച്ചോ? നിങ്ങൾ ഫസ്റ്റോ ഫോണിങ്ങാ ഫോണിങ്ങാ ഇതൊരു അഡ്വഞ്ചർ അല്ലേ? ആണോ? പിടിക്കാൻ പറ്റുന്നില്ല. എവിടാ? അതിലേ വാ, അതിലേ വാ. അതിലേ. മസാല. ഇതിലേ വരണോ? മതി കത്തം. എന്തായാലും നമ്മളെന്തായാലും അങ്ങോട്ട് വരെ കയറാൻ നോക്കുന്നില്ല. ഭയങ്കര കാണുന്നില്ലേ, വന്ന വഴിയെല്ലാം കാണുന്നില്ലേ. നമ്മളെ പഴുത മലേൻ്റെ അത്ര പോലും ഇല്ല, പക്ഷെ എടുത്ത് കേടുന്നതുകൊണ്ട് ഭയങ്കര പാടാണ്. കുത്തനായി പോയി. അതുകൊണ്ട് ആകെ എൻ്റെ ഒരു സിസ്റ്റർ മാത്രമേ വന്നില്ല, ബാക്കി ഒരു സിസ്റ്ററും മൂത്തമ്മതായല്ലേ. നോക്കാം, ട്രക്കിങ്ങിന് ആൾക്കാരുണ്ടാവില്ല ഇപ്പോൾ. സമയം കിട്ടൂല നോക്കാം. ഇവിടെ കുറച്ച് പാടാ. അടിപൊളി നല്ല ക്ലിയർ വെള്ളം കണ്ട അടി വരെ കാണും ഫുള്ളായിട്ട്. തീരെ ക്ലിയർ ഇല്ലാത്തൊരു വെള്ളവും കുറച്ച് മീനും ഉണ്ട്. മീൻ തന്നെ ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ. കണ്ണി മീൻ ഞാൻ നോക്കുന്നുണ്ടോ? ഉണ്ടക്കണ്ണാണ്, 2 ഉണ്ടക്കണ്ണു നോക്കിയത്. ഓ അങ്ങോട്ടേക്ക് വഴിയുണ്ട് കേട്ടോ. ഒറ്റ ഒരു പക്ഷീനെ ഒറ്റൊന്നും കണ്ടിട്ടാ. നമ്മുടെ നാട്ടിൽ വളർത്തുന്ന പക്ഷികളല്ലാണ്ട് വേറെ പക്ഷികളൊന്നും നമ്മൾ കാര്യമായിട്ട് കണ്ടില്ല. ഫുള്ള് കാടാട്ടോ, വൻകാട്.
നമുക്ക് തന്നെ ഇങ്ങോട്ട് നമ്മൾ വേറെ വഴി കൂടി തിരിച്ചു പോകുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ എൻ്റെ ഇവിടുത്തെ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഒരു പോക്കന്നെ ഇങ്ങനെ എവിടെ വയ്ക്കാനും കാണാം കേട്ടോ. പക്ഷേങ്കിൽ ജീവികളും കാര്യങ്ങളും അങ്ങനത്തെ പരിപാടിയൊന്നും ഇവിടെ കാണുന്നില്ല. പക്ഷികൾ മാത്രമുള്ള കേന്ദ്രം. അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയെന്ന് ഉദ്ദേശിച്ച പോലൊന്നും നടന്നിട്ടില്ല കാര്യം. അതുകൊണ്ട് നമ്മളല്ല ഞാൻ എന്തായാലും ഒരു ദിവസം ഒന്നും കൂടി ഇങ്ങോട്ടേക്ക് വരേണ്ട ഒരു പ്ലാനിലാണ് നിൽക്കുന്നത്. കാരണം ഇതൊന്നും അല്ല ശരിക്കും. കാരണം കുറച്ച് ഫോറസ്റ്റ് ഏരിയ ഉണ്ട്, കുറച്ച് ഉള്ളോട്ടുള്ള കുറച്ച് സ്ഥലങ്ങളിലുണ്ട്. ഇവിടെ തന്നെയാണ്. അപ്പോൾ ഒന്നായിരുന്നു സോളോ അടിച്ചിട്ട് കുറച്ചൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാടിൻ്റെ ഉള്ളിൽ കൂടെ. പക്ഷേ ഉദ്ദേശിച്ച പോലെ നമുക്ക് ഗോപ്രോയിൽ നിന്ന് എന്തായാലും പക്ഷികളൊന്നും ക്യാപ്ചർ ചെയ്യാൻ കഴിയില്ല. കുറേ റയർ കേസ് പക്ഷികളല്ല, 141 പക്ഷികളുണ്ട് ഇവിടെ. അപ്പോൾ ഉദ്ദേശിച്ച പോലെ നടന്നിട്ടില്ലെങ്കിലും നമുക്ക് നോക്കാം. എന്നാലും ദിവസം നമുക്ക് എന്തായാലും നോക്കിയിട്ട് ഞാൻ എന്തായാലും ഒന്നും കൂടി എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു പ്ലാൻ തന്നെ നിൽക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.